മലയാളിക്ക് ഇന്ത്യൻ സംഗീത ലോകത്തിന് ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മുടെ സ്വകാര്യ അഹങ്കാരം അല്ലെ, സ്വരമാധുര്യത്തിന്റെ ഒരു പേരായി ദാസേട്ടൻ ഗാനഗന്ധർവൻ യേശുദാസ് മാറിയിട്ട് 86 വർഷം അല്ലെ, 86ാം പിറന്നാളാണ് ആ സ്വരമാധുര്യത്തിന്. പിറന്നാളാണ് ഗാനഗന്ധർവന്. 86 വയസ്സായി. 86 വയസ്സ് ദാസേട്ടനൊപ്പം നമ്മൾ ജീവിച്ചു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു സംഗതിയാണ്. ദാസേട്ടന്റെ കാലത്ത് ഒരു ദിവസം പോലും അദ്ദേഹത്തിന്റെ ഗാനം കേൾക്കാത്ത ദിവസം ഉണ്ടായാലും നമ്മുടെ ഒരു വരിയെങ്കിലും മൂളാത്ത ഒരു ദിവസം നമുക്കുണ്ടാവില്ല. ഊണിലായാലും ഉറക്കത്തിലായാലും സന്തോഷത്തിലായാലും സങ്കടത്തിലായാലും പ്രണയത്തിലായാലും വിരഹത്തിലായാലും അതെ ഭക്തിയിലായാൽ പോലും ആ സ്വരം എന്ന് പറയുന്നത് നമുക്ക് ഒരാൾ പോലും ഒരു വരി തന്നെങ്കിലും മൂളാതെ ഒരു പകലോ ഒരു രാത്രിയോ നമുക്ക് കഴിഞ്ഞു പോകുന്നില്ല എന്നാണ്. ഇപ്പൊ എത്ര പാട്ടുകൾ ദാസേട്ടൻ പാടിയിട്ടുണ്ടാകുമെന്ന് ചോദിച്ചാൽ വിക്കിപീഡിയക്ക് പോലും അത് പറയാൻ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ദാസേട്ടന് ഏതെങ്കിലും ഒരു ഇഷ്ടപ്പെട്ട പാട്ട് എന്ന് പറഞ്ഞാൽ കൺഫ്യൂഷൻ ആയി. എല്ലാം 61 ആദ്യമായി മലയാളത്തിൽ സിനിമയിൽ ആദ്യത്തെ പാട്ട് പാടിയത്. ഇപ്പോൾ 26ലേക്ക് എത്തുമ്പോൾ 40 വർഷം എന്ന് വെച്ചാൽ 40 വർഷമായി തുടർച്ചയായി സിനിമയിൽ നമ്മോടൊപ്പം പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഭജനയിൽ, കീർത്തനങ്ങളായി, കച്ചേരികളായി, അതിനൊപ്പം സിനിമാ ഗാനങ്ങളിലൂടെ, പിന്നണി ഗാനങ്ങളിലൂടെ ഒക്കെയായി നമ്മുടെ 86 വയസ്സിലും അദ്ദേഹം സജീവമാണ്. താമസം കേരളത്തിലില്ല എങ്കിൽ കൂടി മറ്റൊരു കാര്യം കൂടിയുണ്ട് ദിവ്യ. ഇന്നിപ്പോൾ ദാസേട്ടന്റെ ജന്മദിനം എന്ന നിലയ്ക്ക് നമുക്കൊരു സ്പെഷ്യൽ സന്തോഷത്തിന്റെ മൊമെന്റ് ആണെങ്കിൽ ഇന്നലെ അതൊരു ദുഃഖത്തിന്റെ മൊമെന്റ് ആയിരുന്നു. ഇന്നലെ പി ജയചന്ദ്രന്റെ 1ാമത്തെ ചരമവാർഷിക ദിനമായിരുന്നു. അപ്പൊ ആ നിലക്ക് ദാസേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ജന്മദിനം ഒരു വേർപാടിന്റെ, വിരഹത്തിന്റെ, ദുഃഖത്തിന്റെ ഒരു മൊമെന്റ് കൂടിയായിരുന്നു. കാരണം അവർ തമ്മിൽ വലിയ സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. സഹോദര തുല്യനായിരുന്നു. വലിയ സൗഹൃദം രണ്ടുപേർക്കും ഇടയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ജയചന്ദ്രൻ കൂടെ ഇല്ലാത്ത ആദ്യത്തെ ഒരു പിറന്നാൾ കൂടിയാണ് ദാസേട്ടൻ ഇന്ന് കടന്നു പോകുന്നത്. എന്തായാലും ദീർഘായുസ് നേരാം, പിറന്നാൾ ആശംസകൾ. ഒരുപാട് കാലം നമ്മോടൊപ്പം ജീവിച്ച് നമുക്ക് പുതിയ പാട്ടുകൾ പകർന്നു നൽകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. ആ സ്വരമാധുര്യം ഇനിയും വർഷങ്ങളോളം ധാരധാരയായി ഒഴുകട്ടെ അല്ലേ. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ദാസേട്ട.